ഹായ് ഹലോ, ഇത് വയനാട്ടിലെ ബാണാസുര ഡാമാണേ. ഈ ഡാം കാണാനായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എന്ത് ഭംഗിയാണെന്നറിയാമോ ഇതൊക്കെ കാണാനായിട്ട്. നന്നായിട്ട് ഞാൻ എൻജോയ് ചെയ്തു. അവിടെ ഒരു ചെറിയൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ നിറയെ മരങ്ങളും ഊഞ്ഞാലും ഒക്കെ ഉണ്ട്. കുറച്ച് സമയം ഞങ്ങൾ അതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്നു. അപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനൊരു കാഴ്ച കണ്ടത്. അവിടെ നിറയെ കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഒരു കുരങ്ങ് ഊഞ്ഞാലിൻ്റെ കയറിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. കുറച്ച് കഴിയുമ്പോൾ അവൻ താഴേക്ക് ഇറങ്ങി വന്നിട്ട് ആ ഊഞ്ഞാലിരുന്ന് ആടും കേട്ടോ. നല്ല രസമായി കാഴ്ചകൾക്ക് കാണാൻ. പിന്നെ ഞങ്ങൾ ബോട്ടിങ് ചെയ്തു. സ്പീഡ് ബോട്ടിലാണ് പോയത്. ബോട്ട് ഇങ്ങനെ ചരിയുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് വെള്ളത്തിന് തുള്ളികൾ വരും. നല്ല രസമാണ്. പിന്നെ ഇത് സിപ്പ് ലൈൻ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ സിപ്പ് ലൈൻ ചെയ്യുന്നത്. ഇത് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള ബാണാസുര ഡാമിൽ പോയപ്പോഴാണ് അതിനുള്ളൊരു അവസരം കിട്ടിയത്. നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ താഴെ എത്തി ഞങ്ങളൊരു സോഡ ലൈം കുടിച്ചു.